ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ്, കൊടുങ്ങല്ലൂർ റോഡ്, തൃപ്രയാർ. സ്വർണത്തിന്റെ സത്യം. നമസ്കാരം, എസ് ടി വി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക്. ശാന്തിപുരത്ത് ബാർ ഹോട്ടൽ തുറന്നതിനെതിരെ മധ്യവിരുദ്ധ സമിതി സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം പോലീസ് തടഞ്ഞതിനെ തുടർന്ന് നേരിയ സംഘർഷം. ആന്തൂരിലെ പ്രവാസി സാജന്റെ ആത്മഹത്യയ്ക്ക് കാരണക്കാരായ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യുക, പാവങ്ങൾക്കുള്ള കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി പുനഃസ്ഥാപിക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വിഹിതം വെട്ടിച്ചുരുക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ പ്രതിരോധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പ്രതിപക്ഷ ബഹളം. കൊടുങ്ങല്ലൂർ നഗരസഭാ യോഗം തടസ്സപ്പെട്ടു. കുടുംബശ്രീ ചെയർപേഴ്സണെ ഭീഷണിപ്പെടുത്തി രാജിവെക്കാൻ ശ്രമിക്കുന്നതായി ആരോപിച്ച് ബി ജെ പി കൌൺസിലർമാർ നഗരസഭാ യോഗം തടസ്സപ്പെടുത്തി. വാർത്തകൾ വിശദമായി. ശാന്തിപുരത്ത് ബാർ ഹോട്ടൽ തുറന്നതിനെതിരെ മധ്യവിരുദ്ധ സമിതി സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം പോലീസ് തടഞ്ഞു. ഇതിനെ തുടർന്ന് സ്ഥലത്ത് നേരിയ സംഘർഷമുണ്ടായി. വർഷങ്ങളായി നടന്നുവരുന്ന സമരത്തെ മറികടന്ന് ശാന്തിപുരത്ത് ബാറിന് പ്രവർത്തനാനുമതി നൽകിയതിൽ പ്രതിഷേധിച്ചാണ് മധ്യവിരുദ്ധ സമിതി പ്രതിഷേധ പ്രകടനം നടത്തിയത്. കരിദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന പ്രകടനം ബാർ ഹോട്ടൽ പരിസരത്ത് പോലീസ് തടഞ്ഞു. ഹോട്ടൽ പരിസരത്തെ സമരപന്തലിലേക്ക് പോകാൻ അനുവദിക്കണമെന്ന ആവശ്യം പോലീസ് ആദ്യം അംഗീകരിച്ചില്ല. സമരസമിതി നേതാക്കൾ സർക്കിൾ ഇൻസ്പെക്ടർ പി കെ പത്മരാജനുമായി നടത്തിയ സംസാരത്തെ തുടർന്ന് പ്രകടനത്തെ സമരപന്തലിലേക്ക് കടത്തിവിട്ടു. ഇതിനിടെ ചില പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് ബാറിന്റെ പരിസരത്തേക്ക് ഓടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് ബലപ്രയോഗത്തിലൂടെ തടഞ്ഞു. പിന്നീട് പ്രതിഷേധക്കാർ സമരപന്തലിൽ യോഗം ചേർന്നു. എന്നാൽ ആ സമരത്തെ യാതൊരുവിധ വിലയും കൽപ്പിക്കാതെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ അഭിപ്രായം മുഖവിലക്കെടുക്കാതെ ഈ നാട്ടിന്റെ ജനപ്രതിനിധിയായിട്ടുള്ള ഇ ടി ടൈസൺ അടക്കമുള്ള അധികാരി വർഗം ഈ ലൈസൻസ് സമ്പാദിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഈ കല്ലട എന്ന് പറയുന്ന മാഫിയക്ക് എല്ലാ ഒത്താശകളും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇത് വളരെയധികം വേദനാജനകമാണ് ഈ സംഭവം. കാരണം ഇന്നലെ രാത്രി ഒരു പറ്റം ക്രിമിനലുകൾ ഈ മദ്യ മാഫിയയുടെ മസിൽ പവർ ഉപയോഗിച്ച് ഈ പ്രദേശത്ത് ഭീതി വിതയ്ക്കുകയും ഈ പ്രദേശത്തെ ജനങ്ങളെ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്നലെ പാതിരാവിന്റെ മറവില്, ഇരുളിന്റെ മറവില് ഈ മദ്യ മാഫിയയുടെ സംഘം ഈ പ്രദേശത്ത് പടക്കം പൊട്ടിച്ച് ആർപ്പ് വിളിച്ച് അട്ടഹസിച്ചുകൊണ്ട് ഈ ജനങ്ങൾ സമരം ചെയ്യുന്നവരെ അവരെ പരിഹസിച്ചുകൊണ്ടും അവഹേളിച്ചുകൊണ്ടും അവർ ഈ പ്രദേശത്ത് ഭീതി വിതയ്ക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ആന്തൂരിലെ പ്രവാസി സാജന്റെ ആത്മഹത്യയ്ക്ക് കാരണക്കാരായ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യുക, പാവങ്ങൾക്കുള്ള കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി പുനഃസ്ഥാപിക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വിഹിതം വെട്ടിച്ചുരുക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ കളക്ടറേറ്റിന് മുന്നിൽ പ്രതിരോധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഡി സി സി വൈസ് പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് അധ്യക്ഷത വഹിച്ച യോഗം കെ പി സി സി ജനറൽ സെക്രട്ടറി സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. യുവസംരംഭകനായ സാജൻ പാറയിലിന്റെ ആത്മഹത്യയെന്ന് നമുക്കറിയാം. ഒരു സാധാരണ എസ് എഫ് ഐ പ്രവർത്തകനായി, ഇടതുപക്ഷ സഹയാത്രികനായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ ശ്രീമതി ടീച്ചർക്ക് വേണ്ടി വോട്ടുകൾ അഭ്യർത്ഥിച്ച് വീട് കയറി ഇറങ്ങിയ ഒരു യുവ സംരംഭകനാണ് സാജൻ പറയുന്നത്. ആ
സാജൻ പാറയിൽ എന്ന് പറയുന്ന യുവ സംരംഭകൻ ഇന്ന് നമ്മോടൊപ്പമില്ല, പാർട്ടിയോടൊപ്പമില്ല. താൻ പടുത്തുയർത്തിയ പ്രസ്ഥാനം, ആ പ്രസ്ഥാനം തകർക്കാൻ വേണ്ടി ഇടതുപക്ഷവും സിപിഎമ്മിന്റെ കണ്ണൂരിലെ നേതൃത്വവും അതിനുവേണ്ടി മുന്നോട്ട് വന്നപ്പോൾ മനം നൊന്ത് ആ സിപിഎം സഹയാത്രികൻ തന്റെ ജീവൻ ഒടുക്കുന്ന കാഴ്ചയാണ്. സാജന്റെ മരണം കൊലപാതകമാണെന്നും സാജനെ മരണത്തിലേക്ക് തള്ളിവിട്ട ആന്തൂർ നഗരസഭാ ചെയർപേഴ്സൺ പി കെ ശ്യാമളയ്ക്കെതിരെ ക്രിമിനൽ കേസെടുക്കാനും ചെയർപേഴ്സൺ രാജിവെച്ച് പുറത്തു പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഡി സി സി വൈസ് പ്രസിഡന്റ് ജോസ് വള്ളൂർ, ജോസഫ് ചാലിശ്ശേരി, മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ, അനിൽ അക്കര എം എൽ എ, മുൻ എം എൽ എ ടി വി ചന്ദ്രമോഹൻ, രാജേന്ദ്രൻ അരങ്ങത്ത് തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് കൊടുങ്ങല്ലൂർ നഗരസഭാ യോഗം തടസ്സപ്പെട്ടു. കുടുംബശ്രീ ചെയർപേഴ്സണെ ഭീഷണിപ്പെടുത്തി രാജിവെക്കാൻ ശ്രമിക്കുന്നതായി ആരോപിച്ച് ബി ജെ പി കൌൺസിലർമാർ നഗരസഭാ യോഗം തടസ്സപ്പെടുത്തി. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ രണ്ടാം നമ്പർ സി ഡി എസ് ചെയർപേഴ്സൺ രത്ന ശ്രീകുമാറിനെ രാജിവെപ്പിക്കാൻ നഗരസഭാ ചെയർമാൻ കെ ആർ ജയത്രൻ ശ്രമിച്ചുവെന്നായിരുന്നു ആരോപണം. യോഗം തുടങ്ങി അല്പസമയത്തിനകം കോൺഗ്രസ് കൌൺസിലർ വി എം ജോണി വിഷയം ഉന്നയിച്ചു. പിറകെ ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പി അംഗങ്ങൾ ബഹളം തുടങ്ങുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകാൻ ചെയർമാൻ പലവട്ടം ശ്രമിച്ചെങ്കിലും ബഹളത്തെ തുടർന്ന് സാധിച്ചില്ല. ചെയർമാനെ പിന്തുണച്ച് ഭരണപക്ഷ കൌൺസിലർമാരും എഴുന്നേറ്റതോടെ കൌൺസിൽ യോഗം തടസ്സപ്പെട്ടു. ബഹളത്തിനിടയിൽ അജണ്ടകൾ പാസായതായി അറിയിച്ച് ചെയർമാൻ യോഗം അവസാനിപ്പിച്ചു. ബി ജെ പി കൌൺസിലർമാർ ബോധപൂർവം യോഗം തടസ്സപ്പെടുത്തുകയായിരുന്നുവെന്നും അവർ ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഭരണപക്ഷം പറഞ്ഞു. കലകളെയും കലാകാരന്മാരെയും ആദരിക്കുന്ന സംസ്കാരത്തിലേക്ക് കേരളം ഇനിയും മാറിയിട്ടില്ലെന്ന കലാനിരൂപകൻ ഡോക്ടർ ജോർജസ് പോൾ. വളരെ കമ്മ്യൂണലായിട്ട് കലയെ സമീപിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ കണ്ണുകളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ കലാകാരന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു മാത്രമല്ല കലാകാരന് ഡ്യൂട്ടി ചെയ്യാനായിട്ടൊന്നും സാധ്യമല്ല, പക്ഷെ ഇതിനെ മറികടന്നുകൊണ്ട് ചെയ്യാൻ തക്ക. മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനാ നന്മയുടെ ജില്ലാ സമ്മേളനം വലപ്പാട് ചന്തപ്പടിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിൽ നടക്കുന്ന പലതും കലാകാരന്മാരിലൂടെയാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. സമൂഹത്തെ നയിക്കേണ്ട ഉത്തരവാദിത്വം കലാകാരന്മാർക്കുണ്ട്. എന്നാൽ പലപ്പോഴും കലാകാരന്മാർക്ക് അർഹിക്കുന്ന ആദരം ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അർഹിക്കുന്ന ആദരം സ്വന്തമാക്കാൻ കലാകാരന്മാർ ശക്തമായി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നന്മ ജില്ലാ പ്രസിഡന്റ് ജയസൂര്യൻ പതാക ഉയർത്തൽ നിർവഹിച്ചു. സംഗീത നാടക അക്കാദമി വൈസ് ചെയർമാനും നന്മ സംസ്ഥാന പ്രസിഡന്റുമായ സേവ്യർ പുൽപ്പാട്ട് അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് കെ പി എസ് പയ്യനടം മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച 15 കലാകാരന്മാരെ സമ്മേളനത്തിൽ ആദരിച്ചു. ബാലയരങ്ങ് സംസ്ഥാന കൺവീനർ കലാമണ്ഡലം സത്യവ്രതൻ, നന്മ ജില്ലാ പ്രസിഡന്റ് രവി കേച്ചേരി, നാട്ടിക മേഖലാ പ്രസിഡന്റ് മനോമോഹനൻ, ഐ ഡി രഞ്ജിത്ത്, സനു അശോക്, രാജു വെന്നിക്കൽ, ജോസ് താടിക്കാരൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രതിനിധി സമ്മേളനവും ജില്ലാ ഭരണസമിതി തെരഞ്ഞെടുപ്പും ഓഗസ്റ്റ് 28 മുതൽ 30 വരെ തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളന പ്രതിനിധി തെരഞ്ഞെടുപ്പും നടന്നു. നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്ക് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എൽ ഡി എഫ് കൺവെൻഷൻ നടത്തി. ചന്ദ്രാപിന്നി വി കെ കുമാരൻ സാംസ്കാരിക നിലയത്തിൽ നടന്ന കൺവെൻഷൻ സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. വെറും 31% വോട്ടർമാർ മാത്രമാണ് ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയത്. എൻഡിഎക്ക് അനുകൂലമായി 37%. അപ്പോ ന്യൂനപക്ഷ പ്രാതിനിധ്യം മാത്രമാണ് ബി ജെ പിക്ക് ഉണ്ടായത്. അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇക്കൂടി നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തനിച്ച് 37% ആളുകളുടെ വോട്ടർമാരുടെ
പിൻബലം ലഭിക്കുന്ന സാഹചര്യമാണുണ്ടായത്. എൻ ഡി എ എന്ന നിലയിലിരുത്താൽ 43%, 43.something, ഞാനത് കൃത്യമായിട്ട് ഓർമ്മയില്ല, പറയുന്നില്ല, 43%-ത്തിലധികം വോട്ടർമാര് എൻ ഡി എക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച്, 16-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ ലോക്സഭയെ സംബന്ധിച്ച് വോട്ടർമാരുടെ പിൻബലത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ കുറെ കൂടി വർദ്ധിച്ച പിൻബലത്തോടെ മോഡി വീണ്ടും അധികാരത്തിൽ വന്നിരിക്കുന്നു എന്നതാണ്. അത് സാധാരണ നിലയിൽ ഒരു പാർട്ടിയുടെ വളർച്ചയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ഘടകമാണോ, കേന്ദ്ര സർക്കാരിൻ്റെ നയസമീപനങ്ങൾക്കും പ്രവർത്തന പരിപാടികൾക്കും രാജ്യത്തെ ജനങ്ങൾ നൽകിയ അംഗീകാരത്തിൻ്റെ പ്രശ്നമാണോ എന്നൊക്കെ നമ്മൾ ഗൗരവബുദ്ധിയാൽ തന്നെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പി കെ ചന്ദ്രശേഖരൻ അധ്യക്ഷനായി, സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ടി ആർ രമേശ് കുമാർ, പി എം അഹമ്മദ്, കെ വി പീതാംബരൻ, സി ആർ മുരളീധരൻ, വി കെ ജ്യോതിപ്രകാശ്, കെ ആർ സീത എന്നിവർ സംസാരിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പെരിഞ്ഞനം യൂണിറ്റ് കൺവെൻഷൻ നടത്തി. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ബി വി പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റുകൾ നമുക്ക് ആ 128 യൂണിറ്റുകളിലും സംസ്ഥാന സമ്മേളനം അംഗീകരിച്ച കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ടിംഗ് നടത്തുമ്പോൾ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായിട്ടുള്ള ഒരു പരിശോധന നടത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ അവകാശങ്ങൾക്ക് രൂപം നൽകുന്നത്. അതുപോലെ തന്നെ അത്തരം സാമൂഹ്യമായ പ്രശ്നങ്ങൾ ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ തീരുമാനങ്ങളിലേക്ക് എത്തുന്നത്. ഒരുപക്ഷെ കാനഡയും അമേരിക്കയും നെതർലാൻഡ്സും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലൊക്കെ ഈ പ്രായത്തിൻ്റെ അളവ് കണക്കിലെടുത്തുകൊണ്ട് വയോജനങ്ങളുടെ മേഖലയിലും റിട്ടയർമെൻ്റ് മേഖലയിലും അവരുടെ കഴിവ് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പര്യാലോചനകൾ നടന്നു വരുന്ന ഘട്ടത്തിൽ പെൻഷൻകാരായിട്ടുള്ള നമ്മൾ നമ്മുടെ നിലവിലുള്ള സാമൂഹ്യ സാമ്പത്തിക ഘടകങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ സുരക്ഷിതമായ ഒരു ജീവിതക്രമം നമുക്ക് നിലനിർത്താനും അറ്റൈൻ ചെയ്യാനും കഴിയുമോ എന്നുള്ളതാണ് നമ്മുടെ പര്യവേക്ഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യൂണിറ്റ് പ്രസിഡന്റ് ടി കെ ശങ്കരനാരായണൻ അധ്യക്ഷത വഹിച്ചു. ഇ ആർ കാർത്തികേയൻ, കെ കെ രാമകൃഷ്ണൻ, ബി ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. മേത്തലയിൽ ജപ്തി ഭീഷണിയെ തുടർന്ന് വീട്ടമ്മ ആത്മഹത്യ ചെയ്തു. കണ്ടംകുളം കനാലിന് സമീപം താമസിക്കുന്ന ചെന്നറ പ്രദീപിന്റെ ഭാര്യ ബിജുവാണ് മരിച്ചത്. 45 വയസ്സായിരുന്നു. തൃശൂർ ജില്ലാ സഹകരണ ബാങ്കിൽ നിന്നും ഏതാനും വർഷം മുമ്പ് വായ്പയെടുത്ത 2 ലക്ഷം രൂപ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വന്നതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ബാങ്ക് അധികൃതർ പ്രദീപും കുടുംബവും താമസിക്കുന്ന വീട്ടിൽ ജപ്തി നോട്ടീസ് പതിച്ചിരുന്നു. അടുത്ത മാസം ജപ്തിയാണെന്ന് പറഞ്ഞു, ലേലത്തിൽ വെക്കുമെന്ന് പറഞ്ഞു. അടുത്ത മാസം ലേലത്തിൽ വെക്കും, ഒരാഴ്ചക്ക് മുന്നായിട്ട് നോട്ടീസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അന്നോടങ്ങി അവിടെ ഭയങ്കര ഇതാണ് മനസ്സിന്, ഒരു ഇതായിട്ട് നിൽക്കുന്നു പുള്ളിക്കാരത്തിൽ. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ട് കഴിഞ്ഞു കുടുംബങ്ങൾക്ക്. പെട്ടെന്ന് ഒരു നമുക്ക് ആലോചിക്കാൻ പറ്റില്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ജപ്തി സന്തോഷത്തിലായിരുന്നു ഭയങ്കര, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലൊന്നും ഇപ്പം തുടർന്ന് വീട്ടിനകത്ത് തൂങ്ങി മരിക്കാൻ ശ്രമിച്ച ബിജു തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണമടയുകയായിരുന്നു. ഇനി ഇടവേള.